ഇത് ഭഗവതി ബസ്. പാലക്കാട്ടെ ട്രോൾ പേജുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് ഈ ബസ്സും ഈ ബസ്സിലെ ജീവനക്കാരും. അതിനൊരു കാരണമുണ്ട്. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് ഇതേ സമയത്ത് സ്കൂൾ ട്രിപ്പ് നടക്കുന്നത് പോലെ ബസ്സിൽ നിറയെ വിദ്യാർത്ഥികളാണ്. ആ സമയത്താണ് സ്ഥിരമായി ബസ്സിൽ കയറുന്ന ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി ബസ്സിൽ കുഴഞ്ഞു വീഴുന്നത്. ബസ്സിന്റെ മുന്നിലുള്ള സീറ്റുകളിലാണ് ആ കുട്ടികൾ ഇരുന്നിരുന്നത്. ആ കുട്ടികളുടെ സഹപാഠികൾ തന്നെ ആ കുട്ടിയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതിനെ തുടർന്ന് അതിവേഗത്തിൽ ഈ ബസ് ജീവനക്കാർ ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുകയും തുടർന്ന് രക്ഷിതാവിനെ ആ കുട്ടിയുടെ അമ്മയെ കണ്ടെത്തി കുഞ്ഞിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്തായാലും ആ ബസ്സിലെ കണ്ടക്ടറും അവിടെ തന്നെ ഡ്രൈവറും നമ്മളോടൊപ്പം ഉണ്ട്. ആദ്യം കണ്ടക്ടർ സുനിൽകുമാറിലേക്ക് പോകാം. നിങ്ങൾ ആദ്യം കണ്ടത് എന്താണ്? ഈ കുഞ്ഞ് ഇങ്ങനെ ബോധക്കെട്ട് കിടക്കുന്നതാണോ? ബോധക്കെട്ട് അവിടെ വീണ് കിടക്കുന്നതാണ് കണ്ടത്. പിന്നെ വെള്ളം, ബോട്ടിലിൽ വെള്ളം ഉണ്ടായിരുന്നു, അതെടുത്ത് മുഖത്ത് തളിച്ചു കൊടുത്തു. അപ്പോൾ എണിച്ചില്ല, ബോധം വന്നില്ല. പിന്നെ അവിടെ ഇരിക്കുന്ന കുട്ടികളുടെയും ഒരു ചേച്ചി, സ്ഥിരം വരുന്ന ചേച്ചി ഉണ്ട്. ആ ചേച്ചിയുടെ സഹായത്തിൽ കുട്ടിയെടുത്ത് സീറ്റിലിരുത്തി. പക്ഷെ അപ്പോഴും കുട്ടി കണ്ണു തുറന്നില്ല, എണിച്ചതുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഭയം തോന്നി. പിന്നെ നമ്മൾ രണ്ട് ആണുങ്ങൾ മാത്രമായിട്ട് ആശുപത്രിയിൽ പോകുന്നത് ശരിയല്ലാന്ന് തോന്നിയതുകൊണ്ട് ആ ചേച്ചിയോട് മടിയിരിക്കാൻ പറഞ്ഞു, രണ്ട് മൂന്ന് കുട്ടികളോട് മടിയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ഉള്ള യാത്രക്കാരെ അവിടെ വണ്ടിത്താളത്ത് ഇറക്കി വിട്ടിട്ട് നന്ദിയോട് ഹോസ്പിറ്റലിലേക്ക് പോയി. സ്റ്റേ ഹോസ്പിറ്റലിൽ അടച്ചിരിക്കുകയായിരുന്നു ഉച്ചവരെയുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ആ നേരം കൊണ്ട് ആ ചേച്ചിക്ക് ഈ കുട്ടികളെ അമ്മ അറിയാതെ തോന്നു, അവരുടെ നമ്പർ അറിയാം, അവർക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ അവർ നന്ദിയോട് എത്തിയിരുന്നു, ഞങ്ങൾ എത്തുമ്പോഴേക്കും എത്തിയിരുന്നു. പിന്നെ അവിടെ ആശുപത്രി ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അടുത്തുള്ളൊരു ഡോക്ടർ വേറെ ഉണ്ടെന്ന് പറഞ്ഞ് അടുത്ത ഓട്ടോക്കാരുടെ സഹായത്തിൽ അടുത്ത നാട്ടുകാരും കൂടെ ഓട്ടോയിൽ കയറ്റി വിട്ടു. ഞങ്ങളുടെ ട്രിപ്പ് കട്ട് ചെയ്യേണ്ട, ബുദ്ധിമുട്ടാകണ്ട എന്നൊക്കെ ഞങ്ങളോട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഇടങ്ങളിപ്പോൾ ഇങ്ങനെ വളരെ വേഗത്തിൽ ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി പോകുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് പിന്നെ ഇന്ധന ചെലവുണ്ട്, നിങ്ങൾക്ക് സ്പെയർ പാർട്സ് ചെലവുണ്ട്. സംഭവം ഞങ്ങൾ അറിയില്ലായിരുന്നു. കാരണം ഈ വണ്ടിയിൽ യാത്ര ചെയ്ത സ്ഥിരം യാത്ര ചെയ്യുന്ന കുട്ടികളല്ല, സ്റ്റുഡൻസ് എല്ലാം സ്ഥിരം വരുന്നവരാ. അവരാരോ എടുത്തിട്ടാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ ചോദിക്കണത്, അങ്ങനെയൊക്കെ ഉള്ള ഇപ്പോൾ സ്പെയർ പാർട്സിന്റെ വിലവർദ്ധനമുണ്ട്, ഡീസലിന്റെ വിലവർദ്ധനമുണ്ട്, ഇതിനൊക്കെ ഇടയിൽ നിങ്ങൾക്ക് ഒരു ട്രിപ്പ് കട്ട് ചെയ്യാൻ പറ്റിയത് എങ്ങനെയാണ്? ഇതിനേക്കാളൊക്കെ വിലയുണ്ട് നമ്മുടെ ജീവന്. ഒരു ജീവന് ഈ പറയുന്ന സ്പെയർ പാർട്സിനേക്കാളും വിലയില്ലേ? നമ്മൾ അത്രേ ചിന്തിച്ചുള്ളൂ, ഒരു ജീവൻ രക്ഷിക്കാനുള്ളത് ചിന്തിച്ചുള്ളൂ. എന്താ സംഭവം നമുക്ക് അറിയില്ലല്ലോ. അതിനുവേണ്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷെ എങ്ങനെയൊക്കെ ആകും, ഇങ്ങനെ കുട്ടികൾ വീഡിയോ എടുത്തിരുന്നു നമുക്കറിയില്ല. അങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ നമുക്ക് എന്തായാലും ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാതെ പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ സ്റ്റാൻഡിൽ വന്ന് അമ്മയും മോളും കൂടെ വന്ന് സംസാരിച്ചിട്ടാണ് പോയത്. നമുക്കെന്തായാലും ഈ ബസ്സിലെ ഡ്രൈവറോട് കൂടി സംസാരിക്കാം. അദ്ദേഹമാണ് വളരെ വേഗത്തിൽ കുഞ്ഞിനെ അവിടെ എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. പെട്ടെന്ന് ഈ കുട്ടി ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്നുണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഇവിടെ കുട്ടികൾ നിൽക്കണ്ടായിരുന്നു, പെട്ടെന്ന് വണ്ടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കുട്ടി അങ്ങോട്ട് ചരിഞ്ഞ് അവിടെ വീണു. അവിടെ ആൾക്കാരുള്ളതുകൊണ്ട് തലയടിച്ച് വീണില്ല. പിന്നെ ആ ചേച്ചിമാരെ പിടിച്ചു നോക്കുമ്പോൾ ഇവിടുന്ന് വെള്ളം എടുത്തിട്ട്, വെള്ളം എടുത്ത് കുട്ടി ഒരു ലിറ്റർ വെള്ളം മുഖത്ത് ഒഴിച്ചിട്ടും തളിച്ചുകൊണ്ടിട്ടും ആ കുട്ടി എണീക്കുന്നില്ല. കണ്ണ് മാത്രം ഇങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ണ് അടച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, തുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോവുക. എന്തായാലും കുട്ടി ഒന്നുമില്ല, ഒരു അനക്കുമില്ല. അപ്പോൾ അത് പേടിച്ചു. അപ്പോൾ എന്തായാലും ഒരു ജീവനല്ലേ, ഇന്ന് നമ്മുടെ സ്ഥിരം വരുന്ന കുട്ടികളാണ്. ഏറ്റവും കൂടുതൽ ഇതിൽ കുട്ടികളെ ഉള്ളൂ, വിദ്യാർത്ഥികളെ ഉള്ളൂ. ആ ട്രിപ്പ് ഒരു പത്താൾ പോലും തേച്ചിട്ടുണ്ടാവില്ല ഫുൾ ചാർജ് ആയിട്ട്. ബാക്കി എല്ലാം പടിയിൽ തൂങ്ങി പിടിച്ചിട്ടുള്ള ലെവലിലാണ് പോവുക, എല്ലാം വിദ്യാർത്ഥികളാണ്. അപ്പോൾ എന്തായാലും ജീവനല്ലേ, നമ്മൾ പരമാവധി ജീവൻ രക്ഷിക്കാനല്ലേ നമുക്ക് നോക്കേണ്ടത്. അവർക്ക് എന്ത് പറ്റി നമുക്ക് അറിയില്ല. പരമാവധി നമുക്ക് നിങ്ങളെ കണ്ടുല്ലേ ഹോസ്പിറ്റലിലേക്ക് പോയി വന്ന് കണ്ടു. എന്നാലും ഇപ്പോൾ 60 കിലോമീറ്റർ സ്പീഡിൽ മേലെ പോകാനും പറ്റില്ല, സ്പീഡ് കവർന്നുള്ളതുകൊണ്ട്. എന്നാലും പരമാവധി എത്തിക്കാൻ ശ്രമിച്ചു. എന്തായാലും ആ വീഡിയോ ഇപ്പോൾ ഇങ്ങനെ കാട്ടുതീ പോലെ പടരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഈ ഡ്രൈവർക്കും അടപ്പം തന്നെ കണ്ടക്ടർക്കും അഭിനന്ദന പ്രവാഹമാണ് സോഷ്യൽ മീഡിയയിൽ. പല കാര്യങ്ങൾക്കും പഴി കേൾക്കാറുള്ളവരാണ് സ്വകാര്യ ബസ് ജീവനക്കാർ. പക്ഷേ ഇത്തരത്തിലുള്ള നല്ല പ്രവൃത്തികളും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അതിനും അകമഴിഞ്ഞ പിന്തുണ ആളുകൾ നൽകേണ്ടതുമുണ്ട്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.